നമസ്കാരം. ഒക്ടോബർ 8 ഇന്ന് ഇന്ത്യൻ വ്യോമസേനാ ദിനം. ഇന്ത്യൻ സേനയിലെ മൂന്ന് പ്രമുഖ വിഭാഗങ്ങളിൽ ഒന്നാണ് വ്യോമസേന. ഇന്ത്യയുടെ വ്യോമസൈനിക പ്രവർത്തനങ്ങളുടെ ചുമതലയാണ് ഇതിനുള്ളത്. ഇന്ത്യൻ സായുധ സേനയുടെ ആകാശസേനയാണ് ഇന്ത്യൻ എയർഫോഴ്സ്. ലോകത്തിലെ വായുസേന ശക്തികളിൽ നാലാം സ്ഥാനത്താണ് ഇന്ത്യ. ഇന്ത്യൻ ആകാശം സുരക്ഷിതമാക്കുക, സായുധ പോരാട്ട സമയത്ത് വ്യോമയുദ്ധം നടത്തുക എന്നിവയാണ് വ്യോമസേനയുടെ പ്രാഥമിക ദൗത്യം. 1932 ഒക്ടോബർ 8 ബ്രിട്ടീഷ് സാമ്രാജ്യത്തിന്റെ സഹായസേനയായി ഔദ്യോഗികമായി ഇന്ത്യൻ എയർഫോഴ്സ് സ്ഥാപിതമായി. അതിനാലാണ് എല്ലാ വർഷവും ഒക്ടോബർ 8 വ്യോമസേനാ ദിനം ആഘോഷിക്കുന്നത്. 1947 ഇന്ത്യ സ്വാതന്ത്ര്യം നേടിയതിനു ശേഷം റോയൽ ഇന്ത്യൻ എയർഫോഴ്സ് എന്നാണ് വിളിച്ചിരുന്നത്. 1950 ഇന്ത്യ ഒരു റിപ്പബ്ലിക്കായി മാറിയപ്പോൾ ബ്രിട്ടീഷ് ബന്ധം സൂചിപ്പിച്ചിരുന്ന റോയൽ എന്ന വാക്ക് നീക്കം ചെയ്തു. അന്നുമുതൽ ഇന്ത്യൻ എയർഫോഴ്സ് എന്നാണ് അറിയപ്പെടുന്നത്. 1950 മുതൽ IAF അയൽരാജ്യമായ പാകിസ്ഥാനുമായി നാല് യുദ്ധങ്ങളിൽ ഏർപ്പെട്ടിട്ടുണ്ട്. ഗോവയിലെ പോർച്ചുഗീസ് ആധിപത്യം അവസാനിപ്പിച്ച ഓപ്പറേഷൻ വിജയ്, ഹിമാലയത്തിലെ സിയാച്ചിൻ മേഖലയിൽ ആധിപത്യമുറപ്പിച്ച ഓപ്പറേഷൻ മേഘദൂത്, മാലദ്വീപിലെ സൈനിക അട്ടിമറി തടഞ്ഞ ഓപ്പറേഷൻ കാക്ടസ്, ശ്രീലങ്കയിലെ സൈനിക നടപടിയായ ഓപ്പറേഷൻ പൂമലൈ എന്നിവയാണ് IAF ഏറ്റെടുത്ത മറ്റ് പ്രധാന പ്രവർത്തനങ്ങൾ. ഐക്യരാഷ്ട്രസഭയുടെ സമാധാന ദൗത്യങ്ങളിലും IAF പങ്കെടുക്കാറുണ്ട്. ഇന്ത്യൻ രാഷ്ട്രപതിയാണ് IAF സുപ്രീം കമാൻഡർ പദവി വഹിക്കുന്നത്. 1.40 ലക്ഷത്തോളം ഉദ്യോഗസ്ഥർ ഇന്ത്യൻ എയർഫോഴ്സിന്റെ സേവനത്തിലുണ്ട്. ഇതിൽ 20% ഓഫീസർമാരാണ്. 1.5 ലക്ഷത്തോളം വിമുക്ത സൈനികരും വ്യോമസേനയുടെ കരുത്താണ്. 4-സ്റ്റാർ ഓഫീസറായ എയർ ചീഫ് മാർഷലാണ് എയർഫോഴ്സിന്റെ തലവൻ. 2021 ഒക്ടോബർ 1 എയർ ചീഫ് മാർഷൽ വിവേക് രാം ചൗധരി PVSM, AVSM, VM, ADC വ്യോമസേനാ മേധാവിയായി ചുമതലയേറ്റു. എയർ മാർഷൽ അർജൻ സിംഗ് ആണ് AIFലെ ഇതുവരെയുള്ള ഏക പഞ്ചനക്ഷത്ര റാങ്ക് ഉദ്യോഗസ്ഥൻ. ഓപ്പറേഷൻ വിജയ് എന്നറിയപ്പെടുന്ന സേനാ നീക്കത്തിൽ കരസേനയ്ക്ക് പിന്തുണയുമായി ഇന്ത്യൻ വ്യോമസേന കരുത്തറിയിച്ചു. December 18 രണ്ട് ആക്രമണങ്ങളിലൂടെ ഗോവയിലെ ഡംബോളി എയർഫീൽഡിന്റെ റൺവേ തകർത്തു. വായുസേനയുടെ ബോംബെയർ, ദിയുവിലെ കൺട്രോൾ ടവർ, വയർലെസ് സ്റ്റേഷൻ എന്നിവയും തകർത്തു. തുടർന്ന് മറ്റു വഴികളില്ലാതെ പോർച്ചുഗീസുകാർ കീഴടങ്ങി നാടുവിട്ടു. ഗോവ ഇന്ത്യൻ യൂണിയന്റെ ഭാഗമായി. 1971 അവസാനത്തോടെ കിഴക്കൻ പാകിസ്ഥാനിലെ അസ്വസ്ഥതകളുടെ തീവ്രത ഇന്ത്യയും പാകിസ്ഥാനും തമ്മിലുള്ള ബംഗ്ലാദേശ് വിമോചന യുദ്ധത്തിലേക്ക് നയിച്ചു. 1971 നവംബർ 22 ഒരു സമ്പൂർണ്ണ യുദ്ധം ആരംഭിക്കുന്നതിന് 10 ദിവസം മുമ്പ് എയർഫോഴ്സിലെ അമേരിക്കൻ നിർമ്മിത F-86 സാബർ ജെറ്റുകൾ അന്താരാഷ്ട്ര അതിർത്തിക്കടുത്തുള്ള ഗരീബ്പൂരിലെ ഇന്ത്യൻ മുക്തിവാഹിനി സ്ഥാപനങ്ങൾ ആക്രമിച്ചു. 4 PAF സേബർമാരിൽ 2 പേരെ IAFന്റെ ചെറുപോർ വിമാനങ്ങളായ ഫോളൺ വെടിവെച്ച് വീഴ്ത്തി. 1988 നവംബർ 3 രാത്രി ഇന്ത്യൻ വ്യോമസേന മാലദ്വീപ് പ്രസിഡന്റ് ഗയുവിന്റെ അഭ്യർത്ഥന മാനിച്ച് വിദൂര ഇന്ത്യൻ മഹാസമുദ്ര ദ്വീപ സമൂഹമായ മാലദ്വീപിൽ സൈനിക സഹായത്തിന് രഹസ്യപദ്ധതി തയ്യാറാക്കി. 2000 കിലോമീറ്റർ അകലെയുള്ള ആഗ്രയിൽ നിന്ന് ഒരു പാരച്യൂട്ട് ബറ്റാലിയൻ ഗ്രൂപ്പിനെ എയർലിഫ്റ്റ് ചെയ്യുന്നതിന് പ്രത്യേക പ്രവർത്തനങ്ങൾ പുരോഗമിച്ചു. ഓപ്പറേഷൻ കാക്ടസ് എന്നറിയപ്പെട്ട സൈനിക സഹായം വ്യോമസേനയുടെ കരുത്തിന്റെ പര്യായമാണ്. ഇന്ത്യൻ പാരാട്രൂപ്പർമാർ മണിക്കൂറുകൾക്കുള്ളിൽ മാലയിൽ സർക്കാർ ഭരണം പുനഃസ്ഥാപിപ്പിച്ചു. വെബ് ഡെസ്ക്, തത്വമയി ന്യൂസ്.